കഴിഞ്ഞ മാസം അമേരിക്കയിലെ ലൂസിയാനയിൽ ആഞ്ഞടിച്ച ഐഡ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചുഴലിക്കാറ്റിൽ വീട്ടുമുറ്റത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ടിൽ പതിയിരുന്ന കൂറ്റൻ മുതല 71കാരനായ ഗൃഹനാഥനെ ആക്രമിച്ചു കൊല്ലുകയായിരുന്നു. തിമോത്തിസ് കാറ്റർലിയാണ് മുതലയുടെ ആക്രമണത്തിൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. വെള്ളക്കെട്ടിനെ തുടർന്ന് വീടിന്റെ പിന്നിലുള്ള ഷെഡിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നറിയാനാണ് തിമോത്തി പുറത്തിറങ്ങിയത്. എന്നാൽ അല്പസമയത്തിനു ശേഷം പുറത്ത് വലിയ ശബ്ദം കേട്ടെത്തിയ ഭാര്യ കണ്ടത് കൂറ്റൻ മുതല തിമോത്തിയെ ആക്രമിക്കുന്ന കാഴ്ചയാണ്. 12 അടി നീളവും 228 കിലോഗ്രാം ഭാരവും ഉണ്ടായിരുന്ന മുതലയെ തുരത്താൻ ആയുധവും എടുത്തപ്പോഴേക്കും തിമോത്തിയുടെ ഒരു കൈയറ്റ നിലയിലായിരുന്നു. ബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്ന തിമോത്തിയെ ഭാര്യ തന്റെ സമീപത്തെ പടവുകളിലേക്ക് വലിച്ചു കയറ്റി കിടത്തി. ആഴത്തിൽ മുറിവേൽക്കുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തതിനാൽ അവർ സഹായത്തിന് ആളെ തേടി ചെറുവള്ളത്തിൽ യാത്രയായി. എന്നാൽ മടങ്ങിയെത്തിയപ്പോൾ തിമോത്തി പരിസരത്തെങ്ങും ഉണ്ടായിരുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥരും ലൂസിയാന വൈൽഡ് ലൈഫ് ആൻഡ് ഫിഷറീസ് ഉദ്യോഗസ്ഥരും വീടിന്റെ പരിസരത്തും ചതുപ്പു നിലങ്ങളിലും അടക്കം പരിശോധന നടത്തിയെങ്കിലും തിമോത്തിയുടെ ശരീരം കണ്ടെത്താനായില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ വീടിന് സമീപത്തായി മുതലയെ കണ്ടെത്തുകയായിരുന്നു. അതിനെ പിടികൂടി വെടിവെച്ച് കൊന്ന ശേഷം പരിശോധിച്ചപ്പോഴാണ് വയറിനുള്ളിൽ നിന്നും മനുഷ്യന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. ജീർണിച്ച നിലയിലായിരുന്നു അവശിഷ്ടങ്ങളുടെ DNA. സാമ്പിളുകൾ ശേഖരിച്ചു നടത്തിയ പരിശോധനയിൽ അത് തിമോത്തിയുടെ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. 2.5 നൂറ്റാണ്ടിനിടെ ഇതാദ്യമായാണ് ലൂസിയാനയിൽ മുതലയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് കേരളകൗമുദി.